കണ്ടോ നമ്മൾ റിപ്ലൈ ഒക്കെ തരാം കേട്ടോ ആട്ടോ നോക്കി. ഓ പിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്യുന്ന തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം. ഉണ്ട് നല്ല വേന. സോ ഹലോ ഗൈസ്, വെൽക്കം ടു യൂട്യൂബ് ചാനൽ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ അമ്മയുണ്ട് ഇന്നത്തെ വീഡിയോ വരെ. അപ്പോൾ ആദ്യം ആരെയും കണ്ടിട്ടില്ല എൻ്റെ അമ്മേനെ. ഇതാണ് അമ്മ. സോ എല്ലാ ക്ലിയറേയും വാങ്ങുന്ന ഒരാൾ, ഇതാണ് പർച്ചേസ് ചെയ്യുന്ന ഒരാളാണ്. കാരണം എൻ്റെ അത്രയും പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം മിക്ക കാണുന്ന എല്ലാ ക്ലിയറും വാങ്ങിച്ചിരിക്കുന്നത് അമ്മയാണ്. അപ്പം എക്സ്പെൻസീവ് തൊട്ട് ഏറ്റവും ലോ ആയിട്ടുള്ള പൈസ എല്ലാം ഇൻക്ലൂഡിങ് ഓഫ് അതിൻ്റെ ടോയ്സ് ആയാലും അതിൻ്റെ കേജസ് ആയാലും എല്ലാം അമ്മയാണ് വാങ്ങിക്കുന്നത്. കാരണം എൻ്റെ അധികം വരുമാനം ഇല്ലാത്തതുകൊണ്ട് അമ്മയാണ് വാങ്ങിക്കുന്നത്. ഇപ്പോൾ അമ്മയുടെ കയ്യിലിരിക്കുന്ന സാധനം ആരെന്ന് മനസ്സിലാക്കാണ്, റിക്കിയാണ്. സോ റിക്കിയെ കുറിച്ച് എന്താണെന്ന് പറയാനുള്ള അമ്മയ്ക്ക്? റിക്കി എൻ്റെ പൊന്നാണ്. റിക്കിയാണെങ്കിൽ ഇറച്ചി കഴിക്കും, മീൻ കഴിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്, ഈ ഇറച്ചി മീൻ കൊടുക്കാൻ പാടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ അങ്ങനെ സാധനം കൊടുക്കാൻ പാടില്ല. പക്ഷെ അവര് പക്ഷേ എൻ്റെ പൊന്നുമോൻ അത് തിന്നും. കൊടുത്തില്ലെങ്കിലേ വിഷമമുള്ളൂ. കൊടുത്തില്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ട്, വേറെ ഒന്നുമല്ല, ഇവൻ ചെറുതായിട്ടൊന്ന് കടിച്ചു തരും കേട്ടോ. ആ കടി എന്ന് പറയുന്നത് നമ്മുടെ കൊണിയറിന്റെ ബൈറ്റ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് പെയിൻഫുൾ ആണ്. അവർ കടിച്ച് ഇറുക്കിയിട്ട് ഇങ്ങനെ നെരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണ്. സൺകുണിയർ ആയാലും ഏത് കുണിയർ ആയാലും, സൺകുണിയർ വെച്ചാൽ വലുതായിരിക്കും. ഇപ്പൊ തന്നെ അങ്ങോട്ട് മുടിയൊക്കെ എഴുതായിട്ട് നിൽക്കുന്നത് ഞാൻ കൈ കൊണ്ട് പോയതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊന്നുമല്ല, ഇൻട്രൊഡക്ഷൻസും ഉണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ മെയിൻ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ടേമായിട്ടുള്ള കിളികളെ നമ്മൾ കയ്യിൽ വയ്ക്കുന്ന സമയത്ത് എപ്പോഴും വെളിയെ കൊണ്ടുപോകും. ശബ്ദങ്ങൾ കൊണ്ട് പറന്നു പോകാൻ ചാൻസ് ഉള്ളതാണ് നമ്മുടെ ടേമായിട്ടുള്ള കിളി. അപ്പം ഇതിൻ്റെയൊക്കെ ചിറകൊന്ന് ക്ലിപ്പ് ചെയ്യണം. നമുക്ക് ഷോപ്പിൽ പോയി ക്ലിപ്പ് ചെയ്യുമ്പം ഇത്രയും ദൂരം ട്രാവൽ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം ഒരു കാര്യം ഞാൻ വേറെ ഒന്ന് പറയാമെന്ന് വെച്ചാൽ, അറിഞ്ഞൂടെങ്കിൽ ഒരിക്കലും ഒരു ബേർഡിൻ്റെ ചിറക് ക്ലിപ്പ് ചെയ്യരുത്. ഞാൻ തന്നെ ഏകദേശം 2-3 തവണ കണ്ടിട്ടുണ്ട്. പിന്നെ അവരുടെ അടുത്ത് കുറേ ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ട്. അപ്പം അത് തന്നെ എനിക്ക് ഏകദേശം ഒരു 5 മിനിറ്റിൻ്റെ ക്ലാസ് അവരെ തന്നെ എടുത്തു തന്നു, എങ്ങനെയാണ് ഒരു ബേർഡിൻ്റെ ഫെദർ ക്ലിപ്പ് ചെയ്യേണ്ടതെന്ന്. കാരണം കൊച്ചു കിളിയാണ്, നമ്മളല്ല ബജീസ് ടൈപ്പൊക്കെ ആണെങ്കിൽ വളരെ പാടാണ് അതിൻ്റെ ചിറകൊന്ന് ക്ലിപ്പ് ചെയ്യാൻ. അതുപോലെ തന്നെ വലിയ കിളികളൊക്കെ ആകുമ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ റിക്കിയുടെ ചിറകൊന്നും വെട്ടുന്നില്ല, കാരണം റിക്കി നല്ല കടിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ കൊക്കച്ചി, പിന്നെ നമ്മളെ നന്ദു, നമ്മളെ ചക്കി, പിന്നെ നമ്മളെ ശങ്കരൻ, ഈ 4 പേരുടെയും ചിറക് ഇന്ന് ക്ലിപ്പ് ചെയ്യാൻ പോകുന്നു. ഇവന്റെ ചിറക് ക്ലിപ്പ് ചെയ്യണമെങ്കിൽ ഒരു കർമ്മമൊക്കെ ഉണ്ട്. അതെന്ന് വെച്ചാൽ തോർത്തൊക്കെ വെച്ച് പിടിക്കണം. പക്ഷെ അത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കും. പിന്നെ അത് നടന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, ബാക്കി കിളികളെ വലിയ കുഴപ്പമൊന്നുമില്ല, നന്ദുവിനെയും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ റിക്കിയുടെ കടി എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഒരു സീൻ കടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും റിക്കിയുടെ ക്ലിപ്പ് ചെയ്യാൻ. പിന്നെ ഇച്ചിരി സൂക്ഷിക്കേണ്ട ക്ലിപ്പിംഗ് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ശങ്കരൻ ചക്കിയാണ്. കാരണം അവർ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആണ്, അവർ വളരെ ചെറുതാണ്. സോ നമ്മളുടെ റിക്കി ഇന്ന് ചിറക് വെട്ടാൻ കണ്ട തലയൊക്കെ ആട്ടുന്നതിൻ്റെ ചിറക് വെട്ടാൻ അത്ര ആഗ്രഹമൊന്നുമില്ല. ഇതിൻ്റെ കടി എങ്ങനെയാണ് പറയാനുള്ളത്? അതിൻ്റെ കടി എങ്ങനെയാണ്? കടിച്ചു കഴിഞ്ഞാൽ ബ്ലഡ് വരും. കടിച്ചങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ ദേഷ്യം വന്നാൽ സ്നേഹിച്ചവൻ സ്നേഹിച്ച് കൊല്ലും, കടിച്ചാൽ പിന്നെ കടിച്ചവൻ പിടിച്ചേക്കും. അതാണ് ഞാൻ പറഞ്ഞത്. ഈ സൺകുണിയറായാലും ഏത് കുണിയറായാലും കണ്ടോ, അതിനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മുടിയൊക്കെ ഒന്ന് എഴുന്നേറ്റ് വായിലൊക്കെ എന്തൊന്ന് സംസാരിക്കണം, എന്നെ പിടിക്കരുത് എന്തെങ്കിലും സംസാരിക്കുകയാണ് മക്കളെ. അപ്പം നമുക്ക് ഇന്ന് നമ്മളുടെ കൊക്കിച്ചിയും പിന്നെ നന്ദുവിനെയും ചിറകുന്ന ക്ലിപ്പ് ചെയ്യണം. കാരണം ഇതാണ് ഇച്ചിരി എക്സ്പെൻസീവ് ആയിട്ടുള്ള കിളി. ഇത് നമ്മളുടെ നല്ല എക്സ്പെൻസീവ് ആണ് കേട്ടോ. ഇവനൊന്ന് തുടങ്ങുന്നത് ഇച്ചിരി സീനാണ് കേട്ടോ. ഇവ ഇച്ചിരി ഗാർഡ് കിളിയാണ്, ഗാർഡ് ചെയ്യുന്നൊരു കിളിയാണ് കേട്ടോ. എല്ലാ കിളികളെയും ഗാർഡ് ചെയ്യുന്നതാണ്. പിന്നെ ഈ ഇവൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, ഇവ എൻ്റെ പേര് വിളിക്കും കേട്ടോ. അലൻ എവിടെയാന്ന് ചോദിച്ചാൽ അലനെ വിളിക്കും മക്കളെ. അലനെ വിളിക്കും മക്കളെ. അലനെവിടെ? അലൻ ദൂരെ പോയാലേ വിളിക്കൂ. അലൻ അടുത്തിരിക്കുന്നതുകൊണ്ട് വിളിക്കത്തില്ല. അപ്പം എന്താണ് കൂടുതൽ വായിപ്പിക്കുന്നത്, നമ്മളെ ശങ്കരനും ചക്കിനെ വെളിയിൽ നിന്ന് എടുക്കാം. സോ നമ്മളെ ശങ്കരൻ്റെ കൂടെ ഒന്നും അകത്തുണ്ട്. അവൻ ഇച്ചിരി പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. സംഭവം വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല, അവന് ഈ ക്യാമറ വെച്ച് അധികം കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, നമ്മളെ ശങ്കരനെയും ചക്കീനെയും വീടിനകത്തേക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ റിപ്ലൈ ഒക്കെ തരാം കേട്ടോ. എന്നൊക്കെ പറയുമ്പോൾ എന്നൊക്കെ റിപ്ലൈ തരുന്നവനാണ്. സോ നമ്മളുടെ ശങ്കരൻ, നമ്മളുടെ ചക്കി, നമ്മളുടെ കൊക്കച്ചി, നന്ദു.
അപ്പോൾ ഇവരുടെ ക്ലിപ്പിംഗ് ആണ്. സോ ക്ലിപ്പിംഗ് അറിഞ്ഞൂടാത്തവരൊന്നും സൂക്ഷിച്ച് നോക്കുക എങ്ങനെ ക്ലിപ്പ് ചെയ്യണമെന്ന്. പിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്യുന്നത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. സോ ലെറ്റ്സ് ബിഗിൻ. സോ നമ്മളുടെ ശങ്കരനും ചക്കിയും താണ്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ആദ്യം നമ്മളുടെ ചെറുതിന്ന് വലുതൊക്കെ പോകുന്ന ഒരാഴ്ച. അപ്പോൾ ആദ്യം വാങ്ങിച്ച കിളി, നമ്മളുടെ ഫാമിലിയിൽ ആദ്യമായിട്ട് വന്ന കിളി എന്ന് പറയുന്നത് നമ്മളുടെ ശങ്കരനാണ്. എൻ്റെ വിപ്രാളം കണ്ട് വിളിയാണ്. സോ ശങ്കരൻ നമ്മൾ ആദ്യം വാങ്ങിച്ച കിളിയാണ്. കണ്ട, ഞാൻ പറഞ്ഞില്ലേ അവൻ്റെ ചിറക് വളർന്നിരിക്കുന്നതുകൊണ്ട് ഇത്രയും പറന്നോ കാണാം. ഇനിയും പറക്കാം കാണാം. പേടി തുടങ്ങുമ്പോൾ അതെന്താണെന്ന് പറയുമ്പോൾ ഇത്രയും പേടിയെന്ന് പറയുന്നത് ഗായ്സ് വേറെ ഒന്നുമല്ല, എൻ്റെ തലയിൽ ഈ സാധനം ഇരിക്കുന്നുണ്ടാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ കൊടുക്കാൻ നല്ലൊരു കടിയൊക്കെ കടിക്കുന്ന സാധനം കൂടെയാണ്. ഭയങ്കര ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള സാധനമാണ് ഈ നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് കേട്ടോ. അപ്പം ഈ നീ സൂക്ഷിച്ച് സാധനം എടുക്കുക. ഇതിപ്പോൾ അത്യാവശ്യമായിട്ടുള്ളത് വളർന്നതേ ഉള്ളൂ, ബാക്കി കുഴപ്പമൊന്നുമില്ല. ഈ ചെറുതായിട്ടൊന്ന് വളർന്നിരിക്കണമെന്നൊക്കെ ക്ലിപ്പ് ചെയ്തേക്കാം. ചെറുതായി വളർന്ന് കയറുന്നതേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി അപ്പുറത്തുനിന്ന് ഈ ലെങ്ത് ഉള്ളതും പറക്കാൻ നല്ല ഹെൽപ്പ് ചെയ്യും. പക്ഷെ അത്യാവശ്യം നമ്മൾക്ക് വെച്ചേക്കണം, കാരണം അത് വന്ന് വീരുമ്പോൾ നെഞ്ചിടിച്ച് വീരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നമുക്ക് എന്താണെന്ന് വെച്ചാൽ അവന് സഹിക്കുന്നില്ല. അവന് മനസ്സിലായിട്ടോ മറ്റേ കിളികളെ ശല്യം ചെയ്യണം, എന്തിന് ശല്യം ചെയ്യണമെന്നായിരിക്കും ചോദിക്കുന്നത്. ഇവരുടെ അടുത്താണ് ഇതുണ്ട്. ഇതും നമുക്ക് അവൻ്റെ ആവശ്യമില്ല. സംഭവം വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ തലയിലിരിക്കുന്ന ഗോപ്പർ സംഭവം വേറെ ഒന്നും കൊണ്ട്. ഇനി ഒരെണ്ണം കൂടെ ഇവിടെ കൊട്ടാണല്ലോ. പോട്ടെ ശങ്കർ നീ നമ്മളെ ഒന്ന് വിട്ട് പോവാതിരിക്കുകയാണല്ലേണാ. സൂക്ഷിച്ച് പിടിച്ച് കടിച്ചു കൊടുത്തിട്ട് അതെന്തെന്ന് വെച്ചാൽ എല്ലാ കിളികൾക്കും അതിനായിട്ടുള്ള ഒരു സ്നേഹങ്ങളുണ്ടെന്ന് പറയുന്നത് അതിൻ്റെ സത്യമാണ്. ഇതും കൂടെ ഒന്ന് വെട്ടിക്കളഞ്ഞാൽ തീർന്നതാ, കഴിഞ്ഞു. ഓക്കെ, നമ്മളെ ശങ്കരൻ്റെ ചിറക് വെട്ടിയിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ചാൽ അവനെ വെച്ചിട്ട് ഫ്രീ ആക്കണം. ശങ്കരൻ പൊയ്ക്കാം. ഓ എന്ത് സാധനമെന്ത്. അടുത്ത നമ്മളുടെ ചക്കിച്ചിയാണ്. ചക്കിച്ചിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലായി. ഇനി ഞാൻ വെളിയിറങ്ങാതിരിക്കണം നല്ലതെന്ന് പറഞ്ഞ് മൂലയിലിരിക്കുകയാണ്. കണ്ട, റിക്കി കടിക്കുകയാണ്. മറ്റേ കിളികൾ എന്തുകൊണ്ട് ശല്യം ചെയ്യണു എന്ന് പറഞ്ഞ് കടിക്കുകയാണ്. ചക്കിച്ചി റെഡിയാണ്. ചക്കിയുടെ ചിറക് അത്രയും വളർന്നിട്ടില്ലെന്ന് തോന്നുന്നു. റിക്കി ചിങ്ങറ് അവനത് അല്ലെങ്കിൽ അവനെ ഇച്ചിരി സ്നേഹം കൂടെ നമ്മളായിട്ട് കടിക്കും, മറ്റേ കിളികളെ ശല്യം ചെയ്യണമെന്ന് പറഞ്ഞേ. ഓക്കെ, നമ്മളെ ചക്കി ഒന്നുമില്ല, തീർന്നു. നോക്കട്ടെ. ഇതെന്തോന്ന് ചക്കി ഇത് അമ്മ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇത്രയും മുളക്കുന്ന പാടുണ്ടോ ചക്കിച്ച്? ഇത്രയും മതി കേട്ടോ ചക്കി. ഓ കണ്ട, ഈ ഒരു ഗ്ലൈഡിങ്ങിന് വേണ്ടിയിട്ട് മാത്രം ചിറക് കുറച്ച് മാറ്റി വയ്ക്കണം. കാരണം അല്ലെങ്കിൽ നെഞ്ചിടിച്ച് വീരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ കിളികൾ. അതുകൊണ്ട് ഗ്ലൈഡിങ്ങിന് മാത്രമായിട്ട് ഇതും അങ്ങ് വെട്ടിക്കളയാം. കാര്യം കഴിഞ്ഞു. ഇനി ചക്കിച്ച് പോയി റെസ്റ്റ് എടുത്തോ. ചക്കിച്ച് പോയി റെസ്റ്റ് എടുത്തോ. കാരണം കുറച്ച് തൂവൽ നമ്മളൊന്ന് റെഡിയാക്കണം. ഇനി നമ്മളെ കൊക്കച്ചയെ കുറിച്ച് പറയണമെങ്കിൽ ഇന്ന് രാവിലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പറന്ന് വെളിയിലോട്ട് പോയായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ച കാക്ക ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ടെന്ന്. അമ്മയുടെ അത്ര താല്പര്യമില്ലാത്തൊരു കിളിയാണ് നമ്മളുടെ കൊക്കച്ച്. കൈ കാണുമ്പോഴേ തുടങ്ങും. കാരണം ഓരോ കിളികൾക്ക് ഇല്ല അമ്മ ഒന്നും ചെയ്യൂല. ഓരോ കിളികൾക്ക് അതിനായിട്ടുള്ള ആൾക്കാർ ഇഷ്ടമാണ്. ഇല്ല അതിൽ ഒന്നും ഇല്ലതാ കണ്ട കൊക്കച്ച് ഒന്നുമില്ല. തീർന്ന് ഇത് പോട്ടെ. ചക്കി ഇത് ഇങ്ങനെ വിളിക്കുമ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവൻ വേനിക്കുമെന്നോ പേടിയാണ്. ഇല്ല കരയണ്ട, തീർന്ന്. കൊച്ചു പിള്ളേർക്ക് ഈ വാക്സിൻ എടുക്കുന്ന പോലെയാണ്. ഇതും കൂടെ ഉള്ളു. തീർന്ന് നീ പറന്ന് പോയതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ചിറക് വിടുവോ? പോട്ടെ കേട്ടാ. എല്ലാ കിളികൾക്കും അത് മനസ്സിലായി ഇന്ന് അതിൻ്റെ ഒരു അപകട ദിവസമാണെന്ന്. അതുകൊണ്ട് എല്ലാ കിളികളും ഒന്ന് അലർട്ടായി നിൽക്കുകയാണ്. സംഭവം എല്ലാം ഇച്ചിരി പേടിച്ചിരിക്കണം, വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല. തലയിൽ ഈ സാധനം അത് ഇതുവരെ കണ്ടിട്ടില്ല എൻ്റെ കയ്യിൽ നിന്ന്. നന്ദുച്ചി വന്ന് ഇല്ല നന്ദു അങ്ങനെ തന്നെ ഇരുന്നാണ്. നന്ദു ഇച്ചിരി ശാന്തതയുള്ള കിളിയാണ്. ഇത് ഈ കഴിച്ചിരങ്ങൾ ഓക്കെ. ഇത് ഇച്ചിരി കയറി വരുന്നുണ്ട്. അതിനൊന്ന് ചെറുതായിട്ടൊന്ന് ക്ലിപ്പ് ചെയ്തിട്ടാണ്. കാരണം നിങ്ങൾ ടേമിനെ വളർത്തുമ്പോൾ ഇതൊന്ന് സൂക്ഷിക്കണം.
അവർക്ക് ചിറക് വളർന്നാൽ അവരെ ചിറക് ക്ലിപ്പ് ചെയ്തില്ലെങ്കിൽ അവർ എന്തെങ്കിലും കണ്ട് പേടിച്ച് പോകുമ്പോൾ വെളിയിൽ പോകുമ്പോൾ പിന്നെ കാക്കകൾ അവർ അറ്റാക്ക് ചെയ്യുമ്പം ഒന്നും കൂടെ കാക്കകൾ അവർ അറ്റാക്ക് ചെയ്യുമ്പോൾ അവർ ഭയങ്കര പ്രശ്നമാണ്. ഇത്ര മതി. അപ്പോൾ അങ്ങനെ നന്ദുച്ചിയുടെ ചിറകം വെട്ടി ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവ് ഉള്ള ഒരു കിളിയാണ് നമ്മളെ ഇരിക്കുന്നതല്ലേ. സോ ഏകദേശം എല്ലാ കിളികളുടെയും ചിറക് നമ്മൾ ഇന്ന് ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കിളികൾക്ക് വേറെ ഒരു സംഭവം എന്ന് പറയുന്നത് ഇങ്ങനത്തെ തിളക്കമുള്ള വസ്തുക്കൾ കണ്ടാൽ അതെന്തായാലും കടിച്ചിരിക്കും. അപ്പോൾ എല്ലാ കിളികളും ഇന്ന് ഹാപ്പി ആയിട്ടുണ്ട്. കാരണം ഇവൻ്റെ ചിറക് വെട്ടിയപ്പോഴാണ് ഇച്ചിരി കൂടെ സീനായത്. കൊണ്ട് ആളെന്നാണ് ഇരിപ്പുണ്ട്, നല്ല വേനലാണ്. അപ്പം അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സോ സ്നേഹ തലോടലാണ്. സോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തെങ്കിലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ രസകരമായ വീഡിയോ ലഭിക്കാൻ എന്താണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഒരു ബൈ കൊടുത്തതാണ് അമ്മച്ചി. ബൈ. ഓക്കെ, സീ യു നെക്സ്റ്റ് വീഡിയോ.